ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും, അതേപോലെ അവർക്ക് യൂസ്ഫുള്ളാവും, അതുപോലെ അവർക്കത് അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും എന്ന് തോന്നിയ കുറച്ച് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. കോംബോ ആണ് കേട്ടോ, നാല് ലിപ്സ്റ്റിക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. ചെറിയ പാക്കറ്റാണ്, നമുക്ക് എൻ്റെ കയ്യിൻ്റെ ഇത്ര വലുപ്പം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ചെറുതാണെന്നുള്ള, ലിപ്സ്റ്റിക്ക് എത്രത്തോളം ചെറുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഒരു വലുപ്പം വരുന്നുള്ളൂ. പിന്നെ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നാല് ലിപ്സ്റ്റിക്ക് ഉണ്ടാവും. ഇതാണ്, നാല് ലിപ്സ്റ്റിക്ക്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, മാറ്റ് ഫിനിഷാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് എൻ്റെ കയ്യമ്മൽ നിങ്ങൾക്ക് കോട്ട് ചെയ്ത് കാണിച്ചു തരാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് വന്ന് ഞാൻ എന്താ ഈ ലിപ്സ്റ്റിക്കാണ് എടുക്കുന്നത്. എല്ലാം ന്യൂഡ് കളേഴ്സ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പറയാന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. കുറച്ച് ഇച്ചിരി ഡാർക്കായിട്ടുള്ള ഷെയ്ഡിലാണ് വരുന്നത്. ഡാർക്കായിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ലിപ്സ്റ്റിക്ക് ഷെയ്ഡാണിത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഷെയ്ഡാണ് ഞാൻ കാണിക്കുന്നത്. കാണുന്നുണ്ടാവെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് കുറച്ച് പിങ്ക് ഷെയ്ഡ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. കണ്ടോ, പിങ്ക് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് സ്യൂട്ടായിരിക്കും. പിന്നെ നല്ല പക്ക ന്യൂഡായിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ് ഞാൻ കാണിക്കുന്നത്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്ക് ഇതാ ഈ ന്യൂഡ് കളറാണ്. എനിക്ക് ന്യൂഡ് ഷെയ്ഡ്സാണ് ഇഷ്ടം. ഇതെല്ലാം ന്യൂഡ് ഷെയ്ഡുകളാണ്. അപ്പം നോക്കൂ, കണ്ട കറക്റ്റ് ന്യൂഡ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറയുകയെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 150 രൂപ വരുന്നുള്ളൂ. ഈ നാല് ലിപ്സ്റ്റിക്കിനും കൂടെ 150 രൂപയാണ് വരുന്നത്. ഞാനിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ബിഗിനേഴ്സിന് വളരെയധികം യൂസ്ഫുള്ളാവും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ തുടക്കത്തിൽ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സമയത്തിൽ ട്രൈ ചെയ്യുന്ന ഒരു സമയത്തിൽ വളരെയധികം ഡൗട്ട് ഉണ്ടായിരുന്നു. ഏത് ഷെയ്ഡാണ് എനിക്ക് ചേരുക എന്നുള്ളത് എനിക്ക് വളരെയധികം ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ മോശം പ്രൊഡക്റ്റൊക്കെ വാങ്ങി ട്രൈ ചെയ്തിട്ട് വളരെയധികം ഫെയിലായിട്ടുണ്ട്. എനിക്കിൻ്റെ ഷെയ്ഡ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ബിഗിനേഴ്സിന് ഏത് ഷെയ്ഡാണ് എനിക്ക് സ്യൂട്ടാവുക, ഓരോരുത്തർക്ക് ഏത് ഷെയ്ഡാണ് സ്യൂട്ടാവുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സെറ്റ് വാങ്ങിയിട്ടുണ്ട് വെച്ചെങ്കിൽ മനസ്സിലാവും. ഇതിൽ ഏതെങ്കിലും ഒരു ഷെയ്ഡെങ്കിലും എല്ലാവർക്കും മാച്ചാവും. എല്ലാ ആൾക്കാർക്കും ഇതിൽ ഏതെങ്കിലും ഒരു ഷെയ്ഡെങ്കിലും മാച്ചാവാണ്ടിരിക്കില്ല. ഇനിയിപ്പോൾ അഥവാ ഒരു ഷെയ്ഡ് മാച്ചാവുന്നില്ല വെച്ചെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൽ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, അതേപോലെ പിങ്ക് കളേഴ്സ് ഉണ്ട്. അപ്പം ഇത് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഈ ന്യൂഡ് ഷെയ്ഡ്, അതായത് ഈ പക്ക ന്യൂഡായിട്ടുള്ള ഈ ന്യൂഡ് ഷെയ്ഡ് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട്, അതായത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായാലും സെറ്റാവും. ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. ഇതിലത്തെ മിക്ക കളേഴ്സും ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാന്ന് വെച്ചെങ്കിൽ വളരെയധികം യൂസ്ഫുള്ളാവും. ഇതിലേതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് എന്തായാലും നിങ്ങൾക്ക് സെറ്റാവാതിരിക്കില്ല. അഥവാ സെറ്റാവുന്നില്ല വെച്ചെങ്കിൽ ന്യൂഡ് ഷെയ്ഡ് വെച്ചിട്ട് നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടുക. പിന്നെ മാത്രമല്ല, അത് അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ലിപ്സ്റ്റിക്കുകൾ. പിന്നെ ഇത് മാറ്റ് ഫിനിഷ് ആണെന്ന് ഞാൻ പറഞ്ഞു. വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. പിന്നെ ഓൾ സ്കിന്നിനും ഇത്
സെറ്റ് ആവും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് യൂസ് ചെയ്തിട്ട് കംഫർട്ടബിൾ ആയിട്ടാണ് തോന്നിയത്. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര അടിപൊളി പ്രൊഡക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ഒരു പ്രൈസിന് ഈ നാല് ലിപ്സ്റ്റിക്ക് വർത്ത് ആയിട്ടാണ് തോന്നിയത്. ബിഗിനേഴ്സിനും അതേപോലെ ജോലിക്ക് പോകുന്ന ആളുകൾക്കും പിന്നെ കോളേജിൽ പോകുന്ന പിള്ളേർക്കും ഒക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. ബിഗിനേഴ്സിലാണ് മെയിനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അവരുടെ ഏതാണ് അവരെ ഷെയ്ഡ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, അവരുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത് വളരെയധികം യൂസ്ഫുള്ളാവും. പിന്നെ അതേപോലെ തന്നെ ഈ ബ്യൂട്ടി പ്രൊഡക്ട്സിലൊന്നും ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. മെയിനായിട്ട് താല്പര്യമില്ലാത്തതിൻ്റെ പ്രശ്നം ഇതന്നെയായിരിക്കും. ഷെയ്ഡ് അറിയാത്ത പ്രശ്നം കൊണ്ട് ഞാൻ ഒരുപാട് ക്യാഷ് കൊടുത്ത് ലിപ്സ്റ്റിക് മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതെനിക്ക് സെറ്റായിട്ടില്ലെങ്കിലോ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലിപ്സ്റ്റിക്കിലേക്ക് പോകാം. നെക്സ്റ്റ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഇൻസൈറ്റിൻ്റെ കോഫി കമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. എൻ്റെ പേഴ്സണലി എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പം ഇതാണ് സാധനം, വളരെയധികം ഫേവറേറ്റ്, എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡാണിത്. ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ള ഷെയ്ഡ് ഈ ലിപ്സ്റ്റിക്കാണ്. അപ്പം ഞാനത് വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് ലെവൻ കോഫി കമാൻഡാണ്. ഇതേപോലെ വാട്ടർ പ്രൂഫാണ്, മാറ്റ് ഫിനിഷാണ്, നല്ല അടിപൊളി ഷെയ്ഡാണ്. എൻ്റെ പോലെ ഇരുന്നാറുള്ളവർക്കും അതേപോലെ തന്നെ വളരെയധികം വെളുത്ത ആൾക്കാർക്കും അതേപോലെ ഇച്ചിരി ഡാർക്കായിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും പറ്റും, അടിപൊളി ഷെയ്ഡാണ്. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ജൂനിയേഴ്സൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഏതാണ് ബ്രാൻഡ്, ഏതാണ് ലിപ്സ്റ്റിക് എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളി സാധനമാണിത്, എല്ലാവർക്കും ചേരും. ഞാൻ കൈമല നിങ്ങൾക്ക് കോട്ട് ചെയ്ത് കാണിച്ചു തരാം. സംഭവം ഇത് കഴിഞ്ഞിരിക്കണം, ഇപ്പോൾ പുതിയത് വാങ്ങിയിട്ട് വേണം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞു എന്നതുകൊണ്ട് വല്ലാണ്ട് ഷെയ്ഡ് ഇതിൽ കാണാൻ പറ്റുന്നില്ല. പുതിയത് വാങ്ങിയിട്ട് വേണം. എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്. അപ്പം പ്രൊഡക്റ്റ് ഞാൻ ഹൈലി സജസ്റ്റ് ചെയ്യും, എല്ലാവർക്കും ഹൈലി സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഇത് വളരെയധികം അഫോർഡബിളാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 99 rupees. ഇത് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് അതേപോലെ മീഷോ പ്രൊഡക്റ്റിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ വിചാരിക്കുന്ന ആൾക്കാരാണെന്നുവെച്ചെങ്കിൽ ഇത് എന്തായാലും വാങ്ങിച്ചു നോക്കുക, അത്രയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റാണ്. ഹൈലി സജഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലേക്ക് പോവാം. അടുത്ത ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര റെഡാണ്, ഇതൊരു ചില്ലി റെഡ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു റെഡാണിത്. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് എല്ലാതും ഭയങ്കര നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമുക്ക് ചുണ്ടുമ്പോൾ ഇട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ തോന്നും. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം ഇതിൻ്റെ, എല്ലാത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ അടിപൊളി മണമാണ്. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് മൈഗ്ലാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ആപ്പാണ്. പക്ഷേ ഇത് എൻ്റെ ഷെയ്ഡല്ല, ഇത് ഒരു ഭയങ്കര റെഡ് കളറാണ്. ഇത് ഇട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വൈറ്റ് ആവും, നല്ല ഒരു വെളുത്ത നന്നായിട്ട് നമ്മൾ ഇപ്പോൾ ഉള്ളൊരു ഷെയ്ഡിനെക്കാട്ടിയും കൂടുതലാണ് ഒരു ഡബിൾ ഷെയ്ഡ് നമ്മളെ ഫേസിനെ കാണിക്കും. അങ്ങനത്തെ ഒരു അടിപൊളി കളറാണ്. പക്ഷേ ഇതെനിക്ക് ഇടാൻ ഇഷ്ടമല്ല ഈ കളറ്. എനിക്ക് ഷെയ്ഡ് തെറ്റി വന്നതാണ്, പിന്നെ ഞാനത് റിട്ടേൺ ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. ഇത് ഈ ഒരു ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ റെഡ് ലിപ്സ്റ്റിക്ക് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ല, നല്ല എന്താ പറയുക, നല്ല സാരി കൊടുത്ത് അങ്ങനെ നല്ല റെഡ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് പുറത്തൊക്കെ പോകാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടില്ല ഒരടിപൊളി ഷെയ്ഡ് തന്നെയാണ്. അത് മൈഗ്ലാം എന്ന് പറയുന്നത് ഒരു അടിപൊളി ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ഒരു ആപ്പ് തന്നെയാണ്. അതിലുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്. ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു ലിപ്സ്റ്റിക്ക് തന്നെയാണ്. പക്ഷെ ഞാനിത് അന്ന് ഓഫറിലാണ് വാങ്ങിയത്, 99 rupees വാങ്ങിയത്. അതുകൊണ്ട് ഞാനത് റിട്ടേൺ ചെയ്യാൻ നിന്നിട്ടില്ല. ഞാനത് റിട്ടേൺ ചെയ്യാണ്ടിരുന്നത് ഏതെങ്കിലും കാലത്ത് നല്ല ന്യൂട്ട് ഷെയ്ഡ് കളേഴ്സൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലത്തെ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഇടാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ റിട്ടേൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പോൾ ഇത് യൂസ്ഫുള്ളാണ്. അപ്പോൾ
അപ്പോൾ ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനത്തെ കളർ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുകയാണ്. അല്ലാണ്ട് ഞാനിത് തന്നെ എൻ്റെ സ്കിൻ ടോണിന് പറ്റുന്ന ഒരു എൻ്റെ ഒരു സ്കിന്നിൻ്റെ കളറിന് പറ്റുന്ന ഒരു ഷെയ്ഡല്ല അത്. പക്ഷേ ഈ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക്, റെഡ് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുകയാണ്. മൈഗ്ലാം നല്ല ഒരു ബ്രാൻഡാണ്, അതിലെ പ്രൊഡക്റ്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം എല്ലാ പ്രൊഡക്റ്റും ഒരു 200 മുകളിലേക്ക് പോകുന്നുണ്ട്. 200 താഴേക്ക് വരാറുള്ളത് ഓഫറിൽ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഓഫറിൽ വന്നപ്പോഴാണ് ഇത് വാങ്ങിയത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഞാനിപ്പോൾ കാണിച്ചു തന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൊഡക്റ്റിൻ്റെ കോഡും ഇതൊക്കെ കൊടുക്കാം. അപ്പം ഓക്കെ, ബൈ.